ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഭഗവതേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 17ാമത്തെ ദിവസമാണ്. 18 ദിവസത്തെ ക്ലാസ് ആണ്. 17ാമത്തെ ദിവസം നമ്മുടെ ശ്രദ്ധാവിഭാഗം. ഹരേ കൃഷ്ണ. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മളിന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അതിനു മുന്നേ നമ്മൾ ഇന്നലെ ഏത് അധ്യായം പഠിച്ചത്? ദേവാസുര അല്ലെ? നമ്മൾ പഠിച്ചു. നല്ല ദേവാസുര ഭാവങ്ങൾ കണ്ടു. ആ ദേവാസുര ഭാവങ്ങൾ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ദൈവിക ഗുണങ്ങളെയും അസുര ഗുണങ്ങളെയും പറ്റിയിട്ട്. ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചും ദൈവിക ഗുണത്തിലുള്ളവരെ കുറിച്ചും നമ്മൾ കണ്ടു അല്ലെ. ദൈവിക ഗുണങ്ങൾ 26 ഗുണങ്ങൾ ദൈവിക ഗുണങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. 26 ദൈവിക ഗുണങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. പിന്നെ ആസുരിക സ്വഭാവത്തിലുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതെല്ലാം കണ്ടു. പിന്നെ ആസുരിക സ്വഭാവത്തിലുള്ളവര് അവർക്ക് എന്താ സംഭവിക്കണേ നമ്മൾ കണ്ടു. അവരെവിടേക്ക് പോകും? നീച തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു പറഞ്ഞ ഭഗവാനെ അറിയാനുള്ളവർക്ക് അവസരം കിട്ടുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞ മനുഷ്യന്റെ 4 ന്യൂനതകൾ കണ്ടു. ജീവാത്മാക്കളുടെ ന്യൂനതകൾ കണ്ടോ? അതൊക്കെയായിരുന്നു ഇന്ദ്രിയങ്ങളുടെ അപക്വത, വഞ്ചന പ്രവണത, തെറ്റുവരുത്തുവാനുള്ള പ്രവണത, മോഹശീലം. പിന്നെ തെറ്റ് ചെയ്യാനുള്ള പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത, വ്യാമോഹശീലം. ഇതൊക്കെ എന്താണ്? അപൂർണമായ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. ഇതൊക്കെയാണ് എന്തിൽ പറഞ്ഞത്? നമ്മുടെ 4 ന്യൂനതകൾ. എന്തുകൊണ്ടാണ് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവാനായിട്ട്? ഈ ഭൗതിക ലോകത്ത് എല്ലാ തരം വീഴ്ചകളും സംഭവിക്കാൻ കാരണം എന്താണ്? മനുഷ്യർക്ക് ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങളെ ചെയ്യുന്നതുകൊണ്ടാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങൾ അവഗണിക്കാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ അവഗണിക്കുന്നതിന് തുല്യാണ്. ഭഗവാനോട് ചെയ്യുന്ന ഒരു അപരാധമാണ് നമ്മളത്. അതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞ് ഭഗവാൻ കൺക്ലൂഡ് ചെയ്തു. ഇന്ന് അധ്യായം 17 ദൈവാസുര ഭാവങ്ങൾ ശ്രദ്ധാവിഭാഗങ്ങൾ. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? പരിചയമുണ്ടോ? ശ്രദ്ധ ഭക്തി തന്നെ. ശ്രദ്ധ എന്ന് വെച്ചാൽ ഭക്തിയല്ല. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വിശ്വാസം. ശ്രദ്ധ വിശ്വാസം എന്നാണ് പറയാ ശ്രദ്ധ. അപ്പോ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മള്
നമുക്കറിയാം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ബാധിക്കും? ത്രിഗുണങ്ങൾ ബാധിക്കും അല്ലെ? നമ്മള് ആ പ്രകൃതിയുടെ നിയമങ്ങൾ നമ്മളും പാലിക്കേണ്ടതാണ്. ആ പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ ഗുണം സ്വാധീനിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം വരും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും അല്ലെ? നമ്മൾ പഠിച്ചതെല്ലാം അങ്ങനെ നമ്മുടെ സ്വഭാവം പ്രവൃത്തി ഇതിനനുസരിച്ച് വരുന്നത് കണ്ടു. അതേപോലെ തന്നെ നമുക്ക് വിശ്വാസം വരുന്നത് എങ്ങനെയാണ്? ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ നമ്മളെ തമോ ഗുണം സ്വാധീനിച്ച ഒരു വ്യക്തിയോട് പോയിട്ട് ദേവന്മാരെ ആരാധിക്കാൻ പറഞ്ഞാൽ അയാൾ ചെയ്യോ? ആ വ്യക്തി ചെയ്യോ? കാരണം ആ വ്യക്തിയിൽ സ്വാധീനിച്ചിരിക്കുന്നത് ഏതാണ്? തമോ ഗുണാണ് അല്ലെ? അപ്പൊ ആ വ്യക്തി ആരെ ആരാധിക്കുള്ളൂ? ഭൂതപ്രേതാദികളെ ആരാധിക്കുള്ളൂ. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി ഭൂതപ്രേതാദികളെ പോയി ആരാധിക്കുവോ? ഉണ്ടാവില്ല. കാരണം ആരെ ആരാധിക്കുള്ളൂ? ദേവന്മാരെ ആരാധിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്, ഈ ഗുണങ്ങളിലൂടെ നമുക്ക് എന്തും വരുന്നുണ്ട്? നമ്മളെ വിശ്വാസം, നമ്മുടെ വിശ്വാസ ശ്രദ്ധ എന്ന് പറയുന്നതാണ് ശ്രദ്ധാവിഭാഗങ്ങൾ. നമ്മുടെ വിശ്വാസവും എന്തിനടിസ്ഥാനത്തിലാണ് വരുന്നത്? ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ വിശ്വാസവും വരും. പിന്നെ നമ്മുടെ ഭക്ഷണവും, നമ്മുടെ ഭക്ഷണശീലങ്ങൾ ഉണ്ടല്ലോ, അതും നമ്മളെങ്ങനെ വരും? ഈ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഭക്ഷണ കാര്യത്തിലും എന്തുണ്ടാവും? വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ സത്വഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണ്? രജോ ഗുണത്തിലുള്ളവരുടെ എങ്ങനെയാണ്? തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണ്? ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമുക്ക് ഇന്ന് തീരുമാനിക്കാൻ പറ്റും 3 ഗുണത്തിലൊരു കോളം വരയ്ക്കാൻ 3 ആരൊക്കെയാണ് സത്വഗുണം, ആരൊക്കെയാണ് രജോ ഗുണം, ആരൊക്കെയാണ് തമോ ഗുണം ഇന്ന് ഇവിടെ ഫൈനലാക്കാൻ പറ്റും. നമുക്ക് ക്ലാസ് കഴിയുമ്പോഴേക്കും ഉറപ്പിക്കുക നമ്മൾ ഏത് ഗുണത്തിൽ വരുന്നു എന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും നോക്കല്ലേ നമുക്കിന്ന്. അപ്പൊ ഇന്നത്തെ അധ്യയം നല്ലൊരു അധ്യയാണ്. നമുക്ക് അറിയേണ്ട കുറെ കാര്യങ്ങൾ പറയുന്ന ഒരു അധ്യയം തന്നെയാണ് ഇന്നത്തെ 17ാമത്തെ അധ്യയം. ശരിക്കും 17ാമത്തെ അധ്യയത്തിൽ ഭഗവത്ഗീത കഴിയാണ്. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 17 ഭാഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത് രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ചോദിക്കാൻ കാരണം എന്താണ്? ഇന്നലെ നമ്മളൊരു കാര്യം കൂടി പറഞ്ഞു ഭഗവാൻ അർജുനന്റെ അടുത്തിൽ. എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിലുള്ളവര് അവരുടെ ഇഷ്ടത്തിന് തന്നെ അവരെന്ത് ചെയ്യും? അവർക്ക് തോന്നുന്ന പോലെ അവർ ആരാധനകൾ നടത്തുന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞില്ല ഇന്നലെ അങ്ങനെയൊക്കെ. അപ്പൊ അർജുനൻ അതാണ് ചോദിക്കുന്നത്. ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച്, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഭാവന ചെയ്യുന്നവരുടെ, ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത് രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഇതൊന്നും പാലിക്കാതെ സ്വന്തം ഇഷ്ടത്തിന്, തന്നിഷ്ടത്തിന് ആരാധന നടത്തുന്നവരില് ഏത് ആണ് കാണുന്നത്? അവര് സത്ത് രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അവരുടെ സ്ഥിതി എന്താണെന്നാണ് ചോദിക്കുന്നത്. കാരണം ഓരോ തരത്തിലുള്ള ആരാധന നടത്തുന്ന ഓരോരുത്തരുടെ ലോകത്തിലേക്ക് പോകും അല്ലെ? അപ്പൊ ഇങ്ങനെ തന്നിഷ്ടത്തിന് ചെയ്യുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധാസ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അവിടെ പറയുന്നത് വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ ഗുണങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള 3 ഗുണങ്ങൾ ഉണ്ട് അല്ലെ? ആ 3 ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ ഓരോരുത്തരിലും എന്തുണ്ടാവും? ഓരോ വിശ്വാസം ഉണ്ടാവും. ആ ഗുണങ്ങൾക്കനുസരിച്ച്, താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവാസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയാണ് ചെയ്യുന്നത്. കാരണം അവരിലെ ആ ഗുണങ്ങൾക്കനുസരിച്ച്, അതായത് നമ്മളിൽ വരുന്ന ഗുണങ്ങൾക്കനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഓരോ വ്യക്തിയും ആ വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. എങ്ങനെ? ആ ഗുണങ്ങൾക്കനുസരിച്ച്. അപ്പൊ അതില് ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടും. അപ്പൊ അത് ഇനി പറയാണ് ഭഗവാനിവിടെ. എന്താ പറയുന്നത് ഇവിടെ? യജന്തേ സ്വാതികാ ദേവാൻ യക്ഷ രക്ഷാസി രാജസഹ പ്രേതാൻ ഭൂതഗണാം ശന്യ യജന്തേ താമസാ ജനഃ.
സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്താ പറയണത്? ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് നമ്മുടെ വിശ്വാസം വരുന്നത് പറഞ്ഞു അല്ലെ. ഇവിടെ പറഞ്ഞു സാത്വികരായിട്ടുള്ള സത്വഗുണം നമ്മളെ സ്വാധീനിക്കുമ്പോ സത്വഗുണത്തിലുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികള് രജോ ഗുണം സ്വാധീനിക്കുമ്പോ ആ ഗുണത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ 3 ഗുണത്തിലുള്ളവരെ പറയുന്നത് അതായത് സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. മനസ്സിലായോ? സത്വഗുണത്തിലുള്ളവര് ആരെ ആരാധിക്കും? ദേവന്മാരെ. രജോ ഗുണത്തിലുള്ളവര് അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ആരെ കുറിച്ച് പറയുന്നില്ല? ഭഗവാന്റെ ആരാധനയെ കുറിച്ച് പറയുന്നില്ല അല്ലെ. ആരാണ് ഭഗവാൻ ആരാധിക്കുക? സത്വഗുണത്തിലുള്ളവർ, സത്വഗുണത്തിന് മുകളിലുള്ളവര് വിശുദ്ധ ഈ സേവനത്തിൽ മുങ്ങിയിരിക്കുന്നു. വിശുദ്ധ സത്യത്തിൽ ത്രിഗുണങ്ങളെ കടന്നവര്, ത്രിഗുണങ്ങൾ കടന്നവര്. വിശുദ്ധ സത്വം അല്ലെ. ആരാണ് ആ വിശുദ്ധ സത്യത്തിലുള്ളവർ? ആരാധിക്കും? ഭഗവാൻ ആരാധിക്കും. ഈ 3 ഗുണത്തിനും അപ്പുറത്തുള്ളൊരു ഗുണം, അതാണ് വിശുദ്ധ സത്വം അല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറഞ്ഞു. അവരാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര്. അപ്പൊ സാത്വികര് ദേവന്മാരെ ആരാധിക്കുന്നു, രജോ ഗുണത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചികളൊക്കെ ആരാധിക്കും. വിശുദ്ധ സത്യത്തിൽ ഈ 3 ഗുണത്തിനെയും കടന്നു കഴിഞ്ഞാൽ അവരാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേയേത ഭോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ ഹർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇവിടെ പറയുന്നത് ആരാണ് അസുരന്മാര്? കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായിക്കൊണ്ട്, ആസക്തി അത്യാഗ്രഹം അല്ലെ, അതിൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി എന്താ ചെയ്യണത്? സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങൾ, അപ്പൊ സ്വന്തം ശരീരത്തെ, ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിക്കാം. ശരീരത്തിനെയും ദ്രോഹിക്കുന്നു, ആ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? അത്തരത്തിലുള്ളവര് അസുരന്മാരാണെന്നാണ് ഭഗവാനോട് പറയുന്നത്. അത് നമ്മുടെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തികൾ ചെയ്യാം. ഈ തല കുഴിച്ചിട്ട് ഏതൊക്കെ രീതിയിലുള്ള എന്താ പറഞ്ഞത് തപസ്സുകൾ, ഇതിനൊക്കെ നമുക്ക് തപസ് എന്ന് പറയാൻ പറ്റുമോ? ശരീരത്തിന് കൊടുക്കുന്ന ക്ലേശങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് അല്ലെ, മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിനൊന്നും ആരും അനുകൂലിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും ഭഗവാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരൊക്കെ ആരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണെന്ന് ഭഗവാൻ പറഞ്ഞു, വിഡ്ഢികളാണെന്ന് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയണത്? ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും എന്ത് വരാം? ഈ ഇഷ്ടാനിഷ്ടങ്ങള് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് വരും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ ഭക്ഷണത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ വരുന്നത്. മാത്രമല്ല നമ്മുടെ ഭക്ഷണവും നമ്മളെ സ്വാധീനിക്കുന്നതാണ്. പിന്നെ യജ്ഞം, ദാനം, തപസ് ഇവയുടെ കാര്യത്തിലും എന്തുണ്ട്? ഈ ത്രിഗുണങ്ങൾ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചും യജ്ഞങ്ങളെ കുറിച്ചും ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് സാത്വിക രീതിയിലുള്ള ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ആരാണ് സാത്വികര്? സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ആയു, സത്വബല, ആരോഗ്യം, സുഖ, പ്രീതി, വിവർത്തന, ആഹാര സ്വാത്വികി പ്രിയ. സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനത്തെയാണെന്നാണ് പറയുന്നത്?
ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നത്, രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. സ്നിഗ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം. അപ്പൊ നമുക്ക് ദീർഘായുസ് നൽകുന്ന ഭക്ഷണം, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, നമുക്ക് ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും നൽകുന്നത്, പിന്നെ രസവത്തായിട്ടുള്ളതും പ്രീതികരവും ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, അത് ആസ്വാദികരമായിട്ടുള്ളത്, അങ്ങനത്തെ ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുക? സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. അതായത് ശരീരത്തിന് ഊർജം നൽകുന്ന, തേജസ്സും ഓജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുക? ഈ സ്വാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിന് പ്രയോജനം നൽകുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത് നമ്മുടെ ഇസ്കോണില് നിവേദ്യം അർപ്പിക്കുന്നത് അല്ലെ, നിവേദ്യം അർപ്പിക്കുന്ന രീതിയാണ്. നമ്മൾ കഴിക്കുന്ന എല്ലാതും എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിക്കും. അതിൽ എന്തിട്ടിട്ട്? ഒരു തുളസിയിൽ ഇട്ടിട്ട് നമ്മൾ എപ്രകാരമാണോ കഴിക്കാൻ എടുക്കുന്നത് അതേപോലെയാണ് നമ്മൾ ആർക്ക് കൊടുക്കുക? ഭഗവാന് കൊടുക്കുക. ഈ അടുത്തത് രജോഗുണത്തിലുള്ളവര് എത്തരത്തിലുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്? കട്മള ലവണ തീഷ്ണ രുക്ഷാവിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയ പ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. രാജസ സ്വഭാവികൾക്ക് എങ്ങനെ ഇഷ്ടം? കയ്പുള്ള ഭക്ഷണം. കയ്പ് എന്ന് വെച്ചാൽ നമ്മളെ പാവയ്ക്കേറെ അല്ലെ കയ്പയ്ക്കയുടെ കയ്പല്ല, അല്ലാതെ ഭക്ഷണത്തിന് വരുന്ന ഒരു കയ്പില്ലേ, അത്തരത്തിൽ കയ്പുള്ള ഭക്ഷണം. പുളി, ഭയങ്കര കൂടുതൽ പുളി, കൂടുതൽ ഉപ്പ്, കടുത്ത ചൂട്, നല്ല ചൂടോടെ ഭക്ഷണം കഴിക്കാം, നല്ല എരിവ്, പിന്നെ വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങള്. ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിതെളിക്കും. നമുക്ക് ദുഃഖവും രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് എന്ത്? ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. കൂടുതൽ ഉപ്പ് കഴിക്കുക, എരിവ് കഴിക്കുക, ഇതൊക്കെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ദുഃഖങ്ങൾ ഉണ്ടാകുന്നതാണ് ഇതൊക്കെ. എത്തരത്തിലുള്ള ഭക്ഷണമാണ്? കൂടുതൽ കയ്പ്, പുളിപ്പ്, ഉപ്പ്, എല്ലാതും എങ്ങനെയായിരിക്കും? അവർക്ക് കൂടുതലായിരിക്കും. സാധാരണയിൽ നിന്ന് കുറച്ചും കൂടി കൂടുതൽ വേണം എല്ലാതും. ഈ രജോഗുണത്തിലുള്ളവർക്ക് കുറച്ച് ഉപ്പ് കൂടുതൽ വേണം, കുറച്ച് പുളി കൂടുതൽ വേണം, കുറച്ച് എരിവ് കൂടുതൽ വേണം, ചൂട്, നല്ല ചൂട് വേണം. ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? രജോഗുണത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. മുളക് കടിക്കുക, ഇതൊക്കെ ആര് ചെയ്യുന്നതാണ്? രജോഗുണത്തിലുള്ളവര് ചെയ്യുന്നതാണ്. ഇനി തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ? യാതയാമം ഗതരസം പൂതി പരിഷിതം ചയർ ഉച്ഛിഷ്ടാമപി ചാമേത്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസ സ്വഭാവികളാണെങ്കിലോ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്ത ഭക്ഷണം, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള കേടായ ഭക്ഷണങ്ങൾ കുറേശ്ശെ, അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചിലവര് എന്ത് ചെയ്യും? അവർക്ക് അങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടം എന്ന് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചിട്ട് അത് ആ രീതിയിൽ കഴിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ ഇതിൽ വരുന്ന തമോ ഗുണത്തിൽ വരുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. സാത്വികർ ഇഷ്ടപ്പെടുന്നത് ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്ന ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത്. കയ്പ്, പുളിപ്പ്, കൂടുതൽ ഉപ്പ് അല്ലെങ്കിൽ ചൂട്, എരിവ്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രജോഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. പിന്നെ 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത് സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ് തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ഒരു കാര്യം പറയണ്ടല്ലോ, 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത ഭക്ഷണം, അതെന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത്. നോൺ വെജിനെ കുറിച്ചായിരിക്കും പറയുന്നത്. നോൺ വെജ് പാകം ചെയ്ത് 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കി കഴിക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ 3 മണിക്കൂറിൽ കൂടുതൽ വെച്ചിരിക്കരുത്. മീനൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളൂ. അതിന്റെ പോഷകങ്ങൾ നഷ്ടപ്പെടും മാതാജി. പോഷകങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും 3 മണിക്കൂർ കഴിയുമ്പോ. 3 മണിക്കൂർ കഴിയുമ്പോൾ പോഷകങ്ങൾ നഷ്ടപ്പെടും അല്ലെ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പോഷകം കിട്ടാനും അല്ലെ? ശരീരത്തിന് വേണ്ടുന്ന ഊർജം കിട്ടാൻ വേണ്ടിയിട്ട്. ഊർജം
വേണ്ടിയിട്ട്. അപ്പൊ അത് ലേറ്റ് ആകുമ്പോ നമുക്ക് എന്താ സംഭവിക്കണേ? ആ ഭക്ഷണത്തിന്റെ ഗുണം നമുക്ക് ഇല്ലാതെ പോകും. നമ്മൾ ആ കഴിക്കുന്നതിന്റെ ഗുണം ഉണ്ടാവില്ല. എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? വയറ് നിറയാന്നല്ലാതെ നമുക്ക് അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അതാണ് അവിടെ 3 മണിക്കൂർ പറയുന്നത്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട് ഇത് എല്ലാവർക്കും. അപ്പൊ 3 തരത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ച്, 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി യജ്ഞത്തെ കുറിച്ച് പറയാണ്. 3 തരത്തിലുള്ളവരുടെ യജ്ഞം. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. സാത്വിക യജ്ഞം എന്ന് വെച്ചാല് യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ ചെയ്യാൻ ശ്രദ്ധയോടുകൂടി സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? സാത്വികമായ യജ്ഞം. അപ്പൊ യജ്ഞം ചെയ്യുന്നു, എന്തില്ല? ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോട് കൂടി ചെയ്യുന്നു. ശാസ്ത്രവിധി പ്രകാരം ചെയ്യുകയാണെങ്കിൽ, കർത്തവ്യ ബോധത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായ യജ്ഞമാണെന്ന് പറയാം. ആ യജ്ഞം സാത്വികമാണ്. ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോട് കൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുന്നു. അഭിസന്ധായ തൂ ഫലം ദംഭാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭരതശ്രേഷ്ഠ. പിന്നെ രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് ഇപ്പൊ സ്വർഗലോകം, സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യാം. അതൊക്കെ എന്ത് യജ്ഞാണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണ്. അപ്പൊ നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട്, ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞം എന്താണ്? രാജസികമായിട്ടുള്ള യജ്ഞമാണെന്ന് പറയാം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളത്. തമോ ഗുണത്തിലുള്ള യജ്ഞം എന്താണ്? ഒന്ന് വേദവിധി അനുസരിക്കുന്നില്ല, രണ്ടാമത്തത് പ്രസാദം വിതരണം ചെയ്യുന്നില്ല. നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ എന്ത് വേണം? പ്രസാദം കൊടുക്കണം എല്ലാവർക്കും. പക്ഷെ ഇവിടെ പ്രസാദം കൊടുക്കുന്നില്ല, മന്ത്രം ഉച്ചരിക്കുന്നില്ല, പിന്നെ പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല. അങ്ങനെ പിന്നെ വിശ്വാസവും ഇല്ല. മറ്റുള്ളവർ നിർബന്ധിച്ചത് കൊണ്ട് ഞാൻ അത് ചെയ്യുന്നു എന്നല്ലാതെ എനിക്ക് അതിൽ വിശ്വാസമില്ല. അങ്ങനെ ചെയ്താൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള യജ്ഞം. ഒന്നാമത്തത് സാത്വികമായ യജ്ഞം എന്ന് പറഞ്ഞാല് ഫലം ഉദ്ദേശിക്കാതെ, ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികം. ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി ചെയ്താൽ അത് രാജസികമായിട്ടുള്ള യജ്ഞം. വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദം വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെയും ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ പ്രസാദം നമ്മളെ എല്ലാ ദുഃഖങ്ങളും മാറ്റുന്നതാണ് പ്രസാദം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ യജ്ഞങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്യണം. നമ്മളെ മുന്നിൽ ആരെങ്കിലും പ്രസാദം വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പോയി മേടിക്കണം എന്നാ പറയാ, കൈ നീട്ടി മേടിക്കണം. ഭഗവാന്റെ പ്രസാദം മേടിക്കുന്ന നമ്മൾ ഒരിക്കലും എന്ത് ചിന്തിക്കരുത്? നമ്മള് മാറി നിൽക്കരുത്. നമ്മൾ പ്രസാദം മേടിച്ച് കഴിക്കണം. കാരണം പ്രസാദത്തിന് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും എന്ന് പറയും. അതുകൊണ്ട് അപ്പൊ അങ്ങനെ ചെയ്യാത്ത ഇതെന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. ഇനി തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവദീച്ച ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാച്ച ശാരീരം തവ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. കൂടെ ശാരീരിക തപസ് എന്ന് പറഞ്ഞ തപസ് തന്നെ 3 തരത്തിലുണ്ട്. തപസ് 3 തരം തപസ്സുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. തപസ് 3 തരം: ശാരീരികം, വാഗ്മയം, മാനസികം. ശാരീരികം, വാഗ്മയം, മാനസികം 3 തരം തപസ്. അതില് ഭഗവാന് അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, ഗുരുക്കന്മാര്, അങ്ങനെ സമൂഹത്തിൽ ഉയർന്ന വ്യക്തികള്, അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. നമ്മുടെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, ഹിംസ, അഹിംസ ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. ഇതൊക്കെ ശാരീരിക തപസ്സിലാണ് വരുന്നത്.
ഭഗവാൻ ആരാധിക്കുന്നത് പിന്നെ ആധ്യാത്മിക ആചാര്യന്മാര്, ഗുരുക്കന്മാര്, മാതാപിതാക്കള്, ഉന്നത വ്യക്തികള്, ഇവരൊക്കെ ആരാധിക്കാം. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ ശാരീരിക തപസ്സിലാണ് വരുന്നത്. ഇനി അടുത്തത് വാഗ്മയ തപസ്. അനുദ്യേകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായഭ്യസനം ചെയ്വ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണമാണ് എന്ത്? വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് സത്യം മാത്രം പറയാ. നമ്മൾ എപ്പോഴും എന്ത് പറയാൻ പാടുള്ളൂ? സത്യമേ പറയാൻ പാടുള്ളൂ. നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ നമുക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനം ഉണ്ടാക്കണം. ആരെങ്കിലും ഒരാൾക്ക് എന്ത് വേണം? പ്രയോജനകരമായ കാര്യമായിരിക്കണം നമ്മൾ പറയേണ്ടത്. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തായിരിക്കണം. കേൾക്കുന്നവരെ സംബന്ധിച്ച് അവർക്കത് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാകരുത്. ഹിതകരമായ സംഭാഷണമായിരിക്കും വേണം. പിന്നെ പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം, വേദമന്ത്രോച്ചാരണം എന്തിലാ വരുന്നത്? വാഗ്മയ തപസ്സിലാണ് വരുന്നത്. പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണവും വാഗ്മയ തപസ്സിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ എന്ത് പറഞ്ഞത്? ഒന്ന് സത്യം പറയണം, അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഒക്കെ എന്തിൽ വരും? വാഗ്മയ തപസ്സില് വരുന്നതാണ്. ഇവിടെ നമ്മളോട് പറഞ്ഞു സത്യം നമ്മൾ പറയണം അല്ലെ. നമുക്ക് എല്ലാ സമയത്തും സത്യം പറയാൻ പറ്റുമോ? വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. എപ്പോഴും നമുക്ക് ആ സത്യം ചെയ്യാൻ പറ്റുമോ? ഇല്ല. എപ്പോ പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല? വിഷമം വരുന്നു. മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം സത്യമെങ്കിൽ പറയരുത് എന്നല്ല. അപ്രിയമായ സത്യങ്ങൾ ചിലപ്പോ പറയാൻ പറ്റും. ആ സത്യം കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? സത്യങ്ങള് നമ്മൾ പറയാതിരിക്കും അല്ലെ. മറ്റുള്ളവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തല്ലേ, മറ്റുള്ളവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന സത്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പറയാൻ പാടില്ല. ഇവിടെ നമ്മള് വാഗ്മയ തപസ്സാണ്. നമ്മൾ ഇനി ഒരിക്കലും സത്യം പറയാതിരിക്കില്ല. ഞാൻ സത്യം പറയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു ഡോക്ടറാണ്, ഡോക്ടർ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടർ വിചാരിച്ചു ഇനി ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ആ രോഗി എപ്പോ വേണമെങ്കിലും മരിക്കും. അപ്പൊ ഇനി അവിടെ ചികിത്സിക്കാൻ കാര്യമൊന്നുമില്ല, തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാൻ രോഗിയോട് പറയും, ഡോക്ടർ പറയണം. രോഗി ചോദിക്കാൻ എന്റെ അസുഖം മാറുന്ന വെച്ചാൽ ഡോക്ടർ പറയും ഇല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോ പറ്റുന്നില്ല, കഴിഞ്ഞു, ഇനിയിപ്പോ പോയി എപ്പോ വേണമെങ്കിലും പോകാന്ന് പറയും. ഡോക്ടറെ സംബന്ധിച്ച് എന്താണ്? ഡോക്ടർ ഭഗവത്ഗീത പഠിച്ചു, വാഗ്മയ തപസ്സാണ്, ഇനി നമ്മൾ നുണ പറയാൻ പാടില്ല. പക്ഷെ അവിടെ എന്താണ്? വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, കേൾക്കുന്നവർക്ക് എന്നായിരിക്കാൻ പാടില്ല? ഹിതകരമായതായിരിക്കും അല്ലെ. വീട്ടിൽ പോകാം, അസുഖമൊന്നുമില്ല, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ മതി എന്ന് പറയില്ല നമ്മള്. അങ്ങനെയാണ് എന്ത് പറയേണ്ടത്? മറ്റുള്ളവർക്ക് അപ്രിയം സത്യങ്ങൾ, അതായത് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന സത്യങ്ങൾ നമ്മൾ പറയാനായിട്ട് പാടില്ല. അതും എന്തിൽ വരുന്നതാണ്? ആ വാഗ്മയ തപസ് എന്ന് പറയുമ്പോ. അപ്പൊ സത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് നോക്കണം? അത് നോക്കിയിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. മനസ്സിലായുള്ളത്? അത് പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഒന്നുകിൽ നമുക്ക് ഗുണമുണ്ടാവണം, അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് ഗുണം ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിന് വല്ല ഗുണം ഉണ്ടായിരിക്കണം. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് എന്തുണ്ടാവരുത്? ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാവരുത്. പിന്നെ നാമജപവും അതെന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സില് വരുന്നതാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഈ അടുത്തത് മാനസിക തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. മാനസിക തപസ് എന്ന് വെച്ചാൽ എന്തൊക്കെയാണ്? അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മാനസികമായ തപസ്സില് വരുന്നത്. മാനസിക തപസ് എന്ന് വെച്ചാല് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതാണ് മാനസിക തപസ്സിൽ വരുന്നത്. നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ, ഇന്ദ്രിയങ്ങളിലുള്ള വിരക്തി, ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി, അപ്പൊ അത് ഇതിൽ വരുന്നതാണ്? മാനസിക തപസ്സില് വരുന്നതാണ് ഇത്. അപ്പൊ നമ്മൾ 3 തരത്തിലുള്ള തപസ് പഠിച്ചു. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞു.
ഇനി എന്താ ഇവിടെ പറഞ്ഞത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരഹി അഫലാകാംക്ഷിഭിർയുക്തേ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധത്തിലുള്ള തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെയും ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സ്വാത്വികമാണ്. അപ്പൊ നമ്മൾ ഈ 3 തരത്തിലുള്ള തപസ് ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടും ഭഗവാനിലുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതികമായ നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? സ്വാത്വികമായതാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ 3 തരത്തിലുള്ള തപസ് ചെയ്യുന്നു. പക്ഷെ നമുക്ക് അവിടെ എന്ത് ലക്ഷ്യമില്ല? ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ലക്ഷ്യമില്ല. ഭഗവാന് വേണ്ടി മാത്രം ചെയ്യാണ് വിശ്വാസത്തോടെ. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള തപസ്സാണെന്ന് പറയാം. ഇനി ഇവിടെ പറയണത് രാജസികമായിട്ടുള്ള തപസ് സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തതിഹ പ്രോക്തം രാജസം ജലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്. അത് ക്ഷണികവും അനിശ്ചിതവുമാണ്. ഇവിടെ അഹങ്കാരം കൊണ്ട് ബഹുമതിയും ആരാധനയും നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതമായിരിക്കും. ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊക്കെ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസികമായിട്ടുള്ളത്. അത് അധികം നിലനിൽക്കുന്നുണ്ടാവില്ല. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും എന്ന് പറയുന്നു. അടുത്തത് മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ മൂഢബുദ്ധി മൂലം എന്താണ് പറഞ്ഞത് ഇവിടെ? സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, ഒന്ന് സ്വയം പീഡനം അനുഭവിക്കാണ്, പിന്നെ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാം, അതിനുള്ള ഫലങ്ങൾ കിട്ടാൻ വേണ്ടി. ആരൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? ഹംസൻ, ഹിരണ്യകശിപു, ഇവരൊക്കെ എങ്ങനെ തപസ് ചെയ്തവരാണ്? ഇത്തരത്തിലുള്ള തപസ് ചെയ്തവരാണ് അല്ലെ? ഇതൊക്കെ എന്തിനാണ്? മറ്റു ദേവന്മാര് മറ്റുള്ളവരെ ഉപദ്രവിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ തപസ് ചെയ്തത്. ഇതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സുകളാണെന്ന് പറയാം. അപ്പൊ 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ കണ്ടു. സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? ഈ പറഞ്ഞ ശാരീരിക, മാനസിക, വാഗ്മയ തപസ് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഒന്നും ഫലം ആഗ്രഹിക്കാതെയാണ് ചെയ്യെങ്കിൽ അത് സാത്വികമായ തപസ്. ബഹുമതി ആരാധന നേടാൻ അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നത് രാജസികം. മറ്റുള്ളവർക്ക് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് താമസികമായിട്ടുള്ള തപസ് എന്ന് പറയാം. 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. 3 തരത്തിലുള്ള ദാതവ്യാമിതി യത്ഥാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രം ച തഥാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം, ചെയ്യുന്ന ദാനം സാത്വികം. അപ്പോൾ എന്താ പറഞ്ഞത്? കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനമാണെന്ത്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ അവര് ചെയ്യുന്നത് എങ്ങനെയാണ്? കർത്തവ്യബോധത്തോടെയാണ് ചെയ്യുന്നത്, പ്രതിഫലം ആഗ്രഹിക്കാതെയാണ് ചെയ്യുന്നത്. ഉചിതമായ സ്ഥലം വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. അപ്പോൾ ഉചിതമായ സ്ഥലം എന്ന് പറയുന്നത് എന്താണ്? പുണ്യസ്ഥലങ്ങള്, പിന്നെ സൂര്യചന്ദ്ര ഗ്രഹണ മുഹൂർത്തങ്ങള്, മാസാന്ത്യത്തില് ഒരു വിശിഷ്ട ബ്രാഹ്മണന് അല്ലെങ്കിൽ ഒരു വൈഷ്ണവന് ഒക്കെ ദാനം ചെയ്യാം. ഇതൊക്കെ എന്താണ്? ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനം. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഉചിതമായ സ്ഥലം, പിന്നെ വേണ്ടുന്ന കാലത്ത് നമുക്ക് ദാനം ചെയ്യാം. ഇതൊക്കെ ദാനത്തില് വരുന്നതാണ്. ഇപ്പൊ ഭഗവാൻ അവതരിച്ചപ്പോ നന്ദ മഹാരാജാവ് ദാനം കൊടുത്തൊക്കെ സാത്വിക ദാനം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, നമ്മൾ ഫലം ആഗ്രഹിക്കുന്നു, പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നു, അങ്ങനെ പൂർണ്ണ സമ്മതമില്ലാതെ, നമുക്ക് കൊടുക്കാൻ വലിയ ഇഷ്ടമില്ല, മറ്റുള്ളവരെ നിർബന്ധിച്ചിട്ടാണ് നമ്മൾ ആ ദാനം കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ദാനം എന്താണ്? രാജസികമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് ഫലം ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്വർഗത്തിലേക്ക് പോകാനൊക്കെ ആയിട്ടുള്ള ദാനം കൊടുക്കുക. പിന്നെ
പൂർണ്ണ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരാൾക്ക് ദാനം ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് തിരിച്ച് നമ്മൾ ഫലം പ്രതീക്ഷിക്കുന്നുണ്ട് അവരിൽ നിന്ന്. പിന്നെ നമുക്ക് പൂർണ്ണ സമ്മതമില്ല, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ചെയ്യുന്ന ദാനം, അതും എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. ഈ അദേശകാലയത്താന അദേശകാലയത്താനം പാത്രേ പിശ്ചദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമ സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയുടെയോ നൽകപ്പെടുന്ന ദാനവും താമസമാണെന്ന് പറയുന്നു. ഇവിടെ എന്താ പറയണത്? ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, നമ്മള് ഉചിതമല്ലാത്ത സമയത്ത് ദാനം കൊടുക്കുന്നത്. പിന്നെ അവിശുദ്ധമായ സ്ഥലത്ത്, ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് കൊടുക്കുന്നത്, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന ദാനം എന്താണ്? നൽകപ്പെടുന്ന ദാനം താമസികമായിട്ടുള്ള ദാനം. അപ്പൊ ഒന്നാമത്തെ. ഇനി അതിൽ തന്നെ വേറൊരു കാറ്റഗറി പറയണത് ആദരം കൂടാതെ, അതായത് അർഹതയുള്ള വ്യക്തികൾക്ക് ആദരം കൂടാതെ കൊടുക്കുക, ആ ദാനം എന്താണ്? താമസമാണ്. അപ്പൊ രണ്ടു തരം ഇവിടെ. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്നതും, അർഹതയുള്ള വ്യക്തികൾക്ക് ആദരം കൂടാതെ കൊടുത്താലും അതെന്താവും? താമസികമായിട്ടുള്ള ദാനമായിട്ട് മാറും. അതാണ് താമസികമായിട്ടുള്ളതാണ്. ഇപ്പൊ അതായത് ഇപ്പൊ നമ്മൾ ആർക്കാ ദാനം കൊടുക്കേണ്ടത്? ആരാണ് അർഹതയുള്ളവര്? അതാരാണ് അർഹതയുള്ളവര്? തിരിച്ചിങ്ങോട്ട് സഹായിക്കാൻ കഴിയാത്തവർ. അങ്ങനെയുള്ളവരെ തിരിച്ച് സഹായിക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫലം ആഗ്രഹിച്ചു പോയില്ലേ? ആരാണ് അർഹതയുള്ളവര്? ദാനം കൊടുക്കേണ്ട എങ്ങനെയുള്ളവർക്കാണ്? ഒന്നും കൂടി ആലോചിച്ച് നോക്കിയേ. ബ്രാഹ്മണർക്ക് അല്ലെ, സന്യാസിമാര്, ബ്രാഹ്മണന്മാർ, അതായത് ജീവിതം പരിത്യജിച്ച് ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് അവരൊക്കെ. അവരൊക്കെ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്? നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബ്രാഹ്മണര്, സന്യാസിമാര്, അവരൊക്കെ. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ശരിക്കും അവർക്ക് വേണ്ടി ജീവിക്കാനുള്ള, അവരുടെ ചെലവുകൾക്കുള്ള പൈസ ശരിക്കും ആര് കൊടുക്കേണ്ടതാണ്? നമ്മള് ഗൃഹസ്ഥാശ്രമികൾ കൊടുക്കേണ്ടതാണ്. ശരിക്കും നമ്മൾ ദാനം അവർക്ക് കൊടുക്കേണ്ടതാണ്. അവർക്ക് നമ്മൾ ദാനം കൊടുക്കുമ്പോ അവരെ നമ്മൾ ആദരിക്കാതെ കൊടുക്കുക, അതായത് നമ്മൾ ഇങ്ങനെ പൈസ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, നമ്മൾ റെസ്പെക്ട് ഇല്ലാതൊക്കെ കൊടുക്കില്ലേ? അതൊക്കെ എന്തില് വരുന്നതാണ്? ഈ തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറും. കാരണം കൊടുക്കുന്നത് ശരിയായ വ്യക്തിക്കാണ്, പക്ഷെ ആ കൊടുത്ത രീതി തെറ്റിക്കഴിഞ്ഞാല് അത് തമോ ഗുണത്തിലേക്ക് പോകും. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഒന്ന്, കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന സാത്വികം, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് സമ്മതമില്ലാതെ, പൂർണ്ണ സമ്മതമില്ലാതെ കൊടുത്ത രാജസികം, പിന്നെ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്നതും, അർഹതയുള്ള വ്യക്തിക്ക് ആദരമില്ലാതെ കൊടുത്താലും അതെന്താണ്? അത് താമസികമായിട്ടുള്ള ദാനമാണെന്ന് കണ്ടു. അപ്പൊ 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ചും നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മളെല്ലാം പറഞ്ഞു അല്ലെ? ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മള് അടുത്തത് ഭഗവാൻ എന്താ പറയണത്? ഓം തത്സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃതഃ ബ്രഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പരമമായിട്ടുള്ള നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകൾ, നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത്, ഓം തത് സത് എന്നത്. ഇത് ആരെ സൂചിപ്പിക്കാനാണ്? ആ നിരപേക്ഷ തത്വത്തെ, അതായത് പരമമായ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്ന് പറയുന്നത്. ഇത് എപ്പോഴൊക്കെ ഉപയോഗിക്കുന്നത്? വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങൾ, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും വേദങ്ങൾ ഉച്ചരിക്കുമ്പോഴും ബ്രാഹ്മണന്മാര് ഉരുവിട്ടു പോകുന്നു. എന്തിനു വേണ്ടിയിട്ട്? പരമപുരുഷന്റെ, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്ന വാക്കുകളാണ് ഇത് 3. ഓം തത് സത്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ, ഭഗവാന്റെ നാമത്തിന് തുല്യമാണ്. തത്ത് എന്ന് പറഞ്ഞാല് അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ഈ
ഒന്ന് ഓം എന്ന് വെച്ചാൽ ഭഗവാന്റെ നാമത്തിന് തുല്യം, ഭഗവാൻ തന്നെ. രണ്ടാമത്തത് തത്ത്. തത്ത് എന്ന് വെച്ചാൽ എന്താണ്? അതീന്ദ്രിയമായത്. അതീന്ദ്രിയമായത് ആരാണ്? ഭഗവാനാണ്. സത്ത് എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ള, അതും ആരാണ്? ഭഗവാനാണ്. ഇത് ആർക്ക് വേണ്ടി, ആരെ സൂചിപ്പിക്കുന്നതാണ്? ഭഗവാനെ സൂചിപ്പിക്കുന്നതാണിത്. ഇതെന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ കൊടുക്കുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചിലപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഫലമായിരിക്കുന്നില്ല കിട്ടണത്. അപ്പൊ നമ്മളത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നെങ്കിൽ, നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഭഗവാനെ സമർപ്പിക്കുന്നതോടുകൂടി അത് എന്തായിട്ട് മാറും? ഇല്ലാതായിട്ട് മാറും. ഭഗവാന്റെ കാരുണ്യത്തോടെ അത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഓം തത്സത് എന്നൊരു വിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ മൃഗരാജാവിന്റെ കഥ പഠിച്ചത് ഓർമ്മയുണ്ടോ? മൃഗരാജാവ് ബ്രാഹ്മണന് ദാനം കൊടുത്തത്, പശുവിന് ദാനം കൊടുത്തത് അദ്ദേഹം പ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അതായത് അദ്ദേഹത്തിന് ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ അറിയാതെ ചെയ്തത് തെറ്റിനെന്ത് അദ്ദേഹം എന്തനുഭവിക്കേണ്ടതെന്ന് ഫലം അനുഭവിക്കേണ്ടതായിട്ട് വന്നു. നേരെ മറിച്ച് അത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തതെങ്കിലോ അദ്ദേഹത്തിന് അത് വരില്ലായിരുന്നു. അപ്പോ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഓം തത്സത് എന്നൊരു വിട്ടുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞാദാനാതപാക്രിയഃ പ്രവർത്തന്ത വിധോനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യും? യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ ഓം എന്ന് പറയുന്നത് ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പൊ യജ്ഞം ദാനം തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് ഭഗവാനെ പ്രാപിക്കാനായിട്ട് എല്ലാത്തിന്റെ മുന്നിലും എന്ത് വെക്കും? ഓം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാറ്റിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുകളും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഇവിടെ ഇതിനു മുന്നത്തിൽ പറഞ്ഞു ഓം എന്ന ഉച്ചരിച്ചുകൊണ്ട്, ഓം തത്സത്തിന്റെ പറയാണ് ഇവിടെ. ഇതിൽ പറയുന്നത് എല്ലാവരും അതീന്ദ്രിയവാദികളായിട്ടുള്ള എല്ലാവരും ആ പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അപ്പൊ ഓമിനെ കുറിച്ച് പറഞ്ഞു, ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാവരും ആരംഭിക്കുന്നത്. കാരണം അത് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി, ഭഗവാനെ പ്രാപിക്കുന്നതിനായിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാതും ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി തത്തിനെ കുറിച്ച് പറയാണ്. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? ഓം തത്സത് എന്ന് പറയണം. ദാനവും യജ്ഞവും തപസ്സും ഒക്കെ ചെയ്യാൻ. കാരണം ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മുക്തി. അതാണ് ഇതിന്റെ ഉദ്ദേശം. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? സദ്ഭാവോ സാധുഭാവേച്ച സദിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. പിന്നെ മൂന്നാമത്തെ സത്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? നിരപേക്ഷ തത്വം. ആ നിരപേക്ഷ തത്വമാണ് നമ്മുടെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് ആ നിരപേക്ഷ തത്വത്തെ ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവരും എന്താണ്? സത്ത് എന്നറിയപ്പെടും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മൾ ഈ യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസദിത്യുച്യതേ പാർത്ഥ തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞം ദാനം തപസ് അസത്ത് എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യുന്ന യജ്ഞമായാലും യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഇത് എവിടെയായാലും, ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അതെങ്ങനെയാണ്? നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ
യജ്ഞവും ദാനവും തപസ്സും ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യുകയാണെങ്കിൽ അതിനെ അസത്ത് എന്ന് പറയും. ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലും എങ്ങനെയാണ്? നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പൊ അവിടെ പറയാട്ടോ. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ എന്താ ചോദിക്കുന്നത്? ശാസ്ത്രവിധികളെയോ സാത്വികരാണോ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത് അല്ലെ? കാരണം ഈ മൂന്ന് രജോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് അർജുനൻ എന്നും അറിയേണ്ടത്. കഴിഞ്ഞ ചോദിക്കുന്നുണ്ട്. അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത് അതാണ് അല്ലെ? അർജുനൻ ചോദിക്കുന്നത് അതാണ്. ഈ പറഞ്ഞവരുടെ അവര് ഏതിൽ വരുന്നാണ് അറിയേണ്ടത്. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? സ്വഭാവ ഗുണങ്ങളെ അനുസരിച്ച് ഉണ്ടാകുന്ന വിശ്വാസം. വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നാണ്. 4-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സാത്വിക ജനങ്ങൾ ദേവന്മാരും രാജസ്വഭാവികൾ അസുരന്മാരും അതായത് 3 ഗുണത്തിലുള്ളവരുടെ ആരാധനയെ കുറിച്ച് പറഞ്ഞില്ലേ? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു, സ്വഭാവികൾ വിശുദ്ധ സത്വത്തിലുള്ളവര് ഭഗവാൻ ആരാധിക്കും. ഇതില് ഭഗവാനെ കുറിച്ച് പറഞ്ഞില്ല. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവരാണ്. ഈ 3 ഗുണത്തിനും അപ്പുറത്തേക്ക് പോയാലാണ് ഭഗവാൻ ആരാധിക്കുന്നവര്. അവരാണ് ഭഗവാൻ 3 ഗുണത്തിനും അതീതനായിട്ടുള്ള സത്യത്തിലുള്ളവർ. അവരാണ് ഭഗവാൻ ആരാധിക്കുന്നത്. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എന്തൊക്കെ പറഞ്ഞത്? സാത്വികരായിട്ടുള്ള ഭക്ഷണം എങ്ങനെയാണ്? ആയുസ് വർദ്ധിപ്പിക്കുന്നതും ശക്തിയും ആരോഗ്യവും ചെയ്യുന്നതും സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നതും പുതുമയോട് കൂടിയതുമായിട്ടുള്ള ഭക്ഷണം. സാത്വികര് ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, പിന്നെ ശരീരത്തിന് ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഭക്ഷണം, സന്തുഷ്ടി ആരോഗ്യമൊക്കെ നൽകുന്ന ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. രജോ ഗുണത്തിലുള്ളവരോ കയ്പുള്ളത്, അധികം ചൂട്, അങ്ങനെയുള്ള ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് രാജസ സ്വഭാവികൾ. ഭയങ്കര ചൂടോടെ കഴിക്കുക. ഇത്തരം ഭക്ഷണങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. നല്ല എരിവോടെ കഴിക്കുന്നവര്, നല്ല ചൂടോടെ കഴിക്കുന്നവരൊക്കെ ഇല്ലേ? അവരൊക്കെ ഏത് ഗുണത്തിലാ പോണത്? രജോ ഗുണത്തിലും. രജോ ഗുണത്തിൽ. ഇനി തമോ ഗുണത്തിലുള്ള 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത് തൊടാൻ കൊള്ളാത്തതുമായ പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ് ആരിഷ്ടപ്പെട്ടത്? തമോ ഗുണത്തിലുള്ളവര്. ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അവരുടെ യജ്ഞത്തെ കുറിച്ച് എന്താ പറഞ്ഞത്? സാത്വിക ഗുണത്തിലുള്ളവർ ദേഷ്യമില്ലാതെയും ശ്രദ്ധമായും വേദവിധിപ്രകാരം ഫലം ആഗ്രഹിച്ചുകൊണ്ടും പിന്നെ പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്നു. താമസ ഗുണത്തിലുള്ളവർ ശാസ്ത്രങ്ങളെ അനുസരിക്കാതെയും ഭക്തി ഇല്ലാതെയും ദാനധർമാദികൾ ചെയ്യാതെ ദക്ഷിണ മുതലായവ നൽകാതെയും യജ്ഞത്തെ യജ്ഞങ്ങൾ ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നത് സാത്വികം. ഭൗതികമായ പ്രയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിച്ച രാജസികം. വേദവിധികൾ അനുസരിക്കാതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, ദക്ഷിണ കൊടുക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ ചെയ്യുന്നത് താമസികമായിട്ടുള്ള യജ്ഞം. 3 തരത്തിലുള്ള യജ്ഞം പറഞ്ഞു. 3 ഗുണത്തിലുള്ളവരുടെ ദാനം. ഒരു കാര്യം ചോദിക്കട്ടെ മാതാജി,
ഈ യജ്ഞം എന്ന് പറഞ്ഞല്ലോ അതിൽ ഈ നമ്മള് പ്രസാദ വിതരണം നമ്മൾ ഈ പൊങ്കാലയൊക്കെ അർപ്പിക്കുന്നത് ദേവീക്ഷേത്രങ്ങളിലെ പൊങ്കാല അത് എനിക്ക് കേട്ടില്ല. ഏതെങ്കിലും ഫലം പ്രതീക്ഷിച്ചോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ ഹരേഷ്ണ പ്രഭു കേട്ടില്ല പ്രഭു. പൊങ്കാലയെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നാണ് പ്രഭു ചോദിക്കുന്നത്. കർത്തവ്യബോധത്തോടെ ആഗ്രഹിക്കാതെ ഉചിതമായി ഒന്ന് കംപ്ലീറ്റ് ആക്കാം എന്നിട്ട് ചോദിച്ചാൽ പോരെ. അതല്ലേ നല്ലത്. കേൾക്കുന്നില്ല ഒന്നാമത് പ്രഭു പറയണ കേട്ടില്ല. ഈ ക്വസ്റ്റ്യൻ ആൻസർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ലീവ് ചെയ്യേണ്ടവർക്ക് ചെയ്യാലോ. പിന്നെ പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതരെ ആദരിച്ച് ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായി പറയുന്നു. ഇനി ദാനത്തെ കുറിച്ചാണ് നമ്മൾ ചോദിച്ചല്ലേ. ദാനം എന്ന് വെച്ചാൽ എങ്ങനത്തെ ദാനം പറഞ്ഞത്? ദാനം എന്ന് വെച്ചാല് കർത്തവ്യബോധത്തോടെ ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്താൽ ഉചിതമല്ലാത്ത കാലത്ത് ആവശ്യമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്നതും അർഹത കൊടുത്താലും അത് താമസികം. ഇനി തപസ്, 3 തരം തപസ് ഏതൊക്കെയാണ്? ശാരീരികം, ശാരീരികം, വാങ്മയം, ഓരോ ഗുണത്തിലുള്ള തപസ് എങ്ങനെയാണ്? ഈ 3 തരം തപസ്സും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള തപസ്. പിന്നെ സത്യവും പ്രയോജനകരവും കേൾക്കുന്നവന് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള മനസ്സിലാവുന്നില്ല. അഹങ്കാരം കൊണ്ട് ചെയ്യുന്നത് രാജസികമായ തപസ്. മൂഢബുദ്ധി മൂലം ശരീരത്തെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്നത് താമസികമായിട്ടുള്ള. തത്സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നിവയെ ശുദ്ധമാക്കാൻ വേണ്ടി നിരപേക്ഷ തത്വത്തെ, പരബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. അത് ഓം എന്ന് വെച്ചാല് ഭഗവാന്റെ നാമമാണ്. തത്ത് എന്ന് പറഞ്ഞാല് അതീന്ദ്രിയമായിട്ടുള്ളത്. എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ളത്. ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് ഓം തത്സത്. ശ്ലോകം 28 എന്താ പറയണത്? ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന യജ്ഞം, ദാനം, തപസ് എന്നിവ അസത്തായിരിക്കണം. പുരുഷനിൽ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്തെന്നറിയപ്പെടുന്നു. നമ്മൾ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ എന്താണ്?